കൂടാണോടാ കള്ളപ്പൂച്ച നടക്കുന്നേ? ഓർറാ. ഇവന്റെ അവിടുന്ന് വന്ന് ആകാശത്തുനിന്ന് പറന്നു വന്ന മോനെ, നീ ഓക്കെ അല്ലടാ? ഒന്നും പേടിക്കണ്ട, ഏത് രോഗവും മാറ്റുന്ന സിനിമയുടെ കണ്ടല്ലേ അതുപോലത്തെ വൈദ്യനെ ഞാൻ. കാട്ടിൽ വന്ന് വീണെല്ലാവരെയും രക്ഷിക്കും. ഒന്നും പേടിക്കണ്ട. സാധ്യത അവനെ അങ്ങ് തൊഴുത്തേക്ക്. ഒന്നും പേടിക്കണ്ട മോനെ, അവന്റെ കാര്യം ഞാനേ. നീ വണ്ടി അവൻ വരുന്നുണ്ട്, ഇപ്പൊ ശരിയാക്കാം. അവന്റെ ഒരു ഇതുണ്ടല്ലോ, ഈ ബോംബെടുത്തിട്ട് ഞാൻ വന്നിട്ട് പണി കാണും, എന്നിട്ടാണ് മട്ടനാക്കി അടിക്കുക. അവന്റെ ഒരു ഈ മണ്ടൻ കാരണം കുറച്ച് മട്ടൻ കഴിക്കാൻ പറ്റി. ഇനി നമുക്ക് കുറച്ച് ഡാൻസ് കളിക്കാം. ഹൊയ് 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 ഹൊയ്. യോ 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 യോ.